ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് മാരുതി സുസുക്കി വാഗണറാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്കിലൊക്കെ ഒരു 2-3 ആൾക്കാരൊക്കെ ഇരുന്നിട്ട് ഹമ്പൊക്കെ ചാടുന്ന സമയത്ത് ടക്ക് ടക്ക് എന്നുള്ള നല്ല ഡീപ്പായിട്ടുള്ളൊരു സൗണ്ട് ഉണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. ബാക്ക് സൈഡ് റാമ്പിലാണ് നിൽക്കുന്നത്. വണ്ടിയുടെ ഒരു ഷോക്ക് അഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ നോക്കുന്ന സമയത്ത് വേറെ ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ബുഷ് നോക്കുന്ന സമയത്ത് ആമിൻ്റെ ബുഷിന് കംപ്ലൈൻറ്റോ കാര്യങ്ങളില്ല. അതുപോലെ തന്നെ ഫ്രണ്ട് ബുഷിന് കംപ്ലൈൻറ്റ് ഇല്ല. അതുപോലെ തന്നെ ബാക്ക് ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് ഒന്നും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് ആ ഒരു ഡീപ്പ് സൗണ്ട് നമുക്ക് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഷോക്ക് നമ്മൾ അഴിച്ചു വെച്ചിട്ടുണ്ട്. ഷോക്കിൻ്റെ കണ്ടീഷൻ നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. ഷോക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ മുകളിലാണ് ഇതിൻ്റെ ഫിറ്റിങ്സും വരുന്നത്. അപ്പോൾ അതിൻ്റെ കണ്ടീഷൻ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഷോക്ക് അഴിച്ചെടുക്കാനായിട്ട് നമുക്ക് വീല് പൊക്കുകയോ ചെയ്യേണ്ട ആവശ്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. റാമ്പ് ഉണ്ടെങ്കിൽ നമുക്ക് നിർത്തിക്കൊണ്ട് തന്നെ ഷോക്ക് നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ ഷോക്ക് അഴിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഷോക്കിൻ്റെ കണ്ടീഷൻ നോക്കാനായിട്ട് നമ്മൾ ഫുള്ള് റിലീസ് ചെയ്തിട്ട് നമ്മളിപ്പോൾ പ്രസ് ചെയ്യുകയാണ്. പ്രസ് ചെയ്യുമ്പോൾ ഫ്രീ ആയിട്ടാണ് അകത്തോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇത് ഫുള്ളായിട്ട് റിലീസായിട്ട് വരേണ്ടതാണ്. ഈ ഷോക്ക് നമ്മൾ പ്രസ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ റിലീസായിട്ട് വരേണ്ടതാണ്. ഇത് ഗ്യാസ് ടൈപ്പ് ഷോക്കാണ്. ഗ്യാസ് ടൈപ്പ് ഷോക്ക് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ റിലീസായിട്ട് വരണം. പക്ഷേ ഇത് വരുന്നില്ല. അപ്പോൾ ഈ ഒരു കംപ്ലൈൻ്റ് ആണ്. അതായത് നമ്മൾ ഒരു 3-4 ആൾ ബാക്കിലിരിക്കുന്ന സമയത്ത് നമ്മൾ ഹമ്പ് കയറുന്ന സമയത്ത് ഇതിനൊരു ആക്ഷൻ ഇല്ലാത്തത് കൊണ്ട് ആ വരുന്ന ഷോക്കിനെ ബോഡിയിലോട്ട് പെട്ടെന്ന് അബ്സോർബ് ആയി കൊടുക്കും. ഇത് പെട്ടെന്ന് റിലീസാവും. ആ സ്പ്രിങ്ങിൻ്റെ സൗണ്ടും അതുപോലെ തന്നെ ഈ ഷോക്കിൻ്റെ സൗണ്ടും ടക്ക് ടക്ക് എന്നുള്ള നല്ല ഡീപ്പായിട്ടുള്ള സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പുതിയ ഷോക്ക് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. രണ്ട് സൈഡും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണ്ടീഷൻ നമുക്ക് നോക്കാം. അപ്പോൾ ഷോക്ക് നമ്മൾ എടുക്കുന്ന സമയത്ത് ഈ ഒരു ഇങ്ങനെയായിരിക്കും കാണുന്നത്. ഒരു ടാഗ് ഇട്ടിട്ടായിരിക്കും കാണുന്നത്. കാരണം ഇത് മുകളിലോട്ട് ഓപ്പൺ ആയിട്ട് പോകും. നമുക്കത് നോക്കാം. നമ്മളിപ്പോൾ ഇത് റിലീസ് ചെയ്യുന്ന സമയത്ത് ഷോക്ക് പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നല്ലതുപോലെ റിലീസായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ നല്ല ഹാർഡുമാണ്. ഓക്കെ, അപ്പോൾ ഈ സമയത്ത് നമുക്ക് നോക്കാം. രണ്ട് ഷോക്ക് നമ്മൾ നല്ല ഹാർഡാണ്. പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ റിലീസ് ചെയ്ത് ഇപ്പോൾ വിടുമ്പോൾ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത് നല്ലതുപോലെ റിലീസായിട്ട് പോകുന്നുണ്ട്. ഇത് റിലീസായി പോകുന്നുണ്ട്. മീൻസ് ഷോക്ക് കംപ്ലൈൻ്റ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഹമ്പ് കയറി ഇറങ്ങുമ്പോഴായിരിക്കും ഈ ഒരു സൗണ്ട് നമുക്ക് ബുക്ക് ബുക്ക് എന്നുള്ളൊരു നല്ല ഡീപ്പായിട്ടുള്ളൊരു സൗണ്ട്, ഇടിപ്പ് സൗണ്ടായിട്ട് കിട്ടുന്നത്. അത് ഈ ആക്ഷൻ ഇതിനെ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആക്ഷൻ ഈ ഷോക്കിന് ഇല്ലാത്തത് കൊണ്ടാണ്. ആ പോകുന്ന ആക്ഷനെ ഹമ്പ് ചാടുമ്പോഴുള്ള ആ ഷോക്കിനെ അബ്സോർബ് ചെയ്യാൻ ഇതിന് കഴിയുന്നില്ല. അതുകൊണ്ടാണ് ആ ഒരു സൗണ്ട് നമുക്ക് ടക്ക് ടക്ക് എന്നുള്ള സൗണ്ടൊക്കെ നല്ല രീതിയിൽ കേൾക്കുന്നത്. അത് ഹമ്പ് നല്ല രീതിയിൽ ചാടുമ്പോൾ ലോഡ് ഇരിക്കുമ്പോഴായിരിക്കും കൂടുതലായിട്ടും കേൾക്കുന്നത്. ഇത് നല്ലതുപോലെ ഷോക്കിൽ നല്ല പോലെ വെറും ഫ്രീ ആണ് എന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള സൗണ്ട് ആൾ കയറിയില്ലെങ്കിൽ ഹമ്പ് ചാടുമ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് വാങ്ങിയ രണ്ട് സൈഡിൽ നമുക്ക് മാറേണ്ടതാണ്. അപ്പോൾ നോക്കാം. ഇതാണ് ഷോക്കിൻ്റെ അവസ്ഥ. ഇതിൽ എഴുതിയിട്ടുണ്ട് മോൺട്രോയുടെ ഷോക്കാണ്, ഗ്യാസ് ടൈപ്പ് ഷോക്ക് എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വാഗണർ അതുപോലെ തന്നെ ബാക്കിലെ ഷോക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കും. നമുക്ക് ഷോക്ക് കണ്ടീഷൻ ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്. ഇത് പ്രസ് ചെയ്ത് വിടുക, റിലീസ് ചെയ്യുക. ഗ്യാസ് ടൈപ്പ് ഷോക്ക് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാണിക്കും. അതേസമയം ഓയിൽ ടൈപ്പ് ഷോക്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വലിച്ചാലും പ്രസ് ചെയ്യുമ്പോൾ ഒരു ചെറിയ ഹാർഡ് കാണും. ഇതും ഗ്യാസ് ടൈപ്പ് ഷോക്ക് തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ആദ്യം മാറിയ ഷോക്ക്, ഇത് രണ്ടാമത് മാറിയ ഷോക്ക്. അപ്പോൾ ഇതിൻ്റെ ആക്ഷൻ നമുക്ക് നോക്കാം. ഇത് പ്രസ് ചെയ്യുമ്പോൾ റിട്ടേൺ വരുന്നുണ്ട്, പക്ഷേ അത്ര വലിയ സ്പീഡിലല്ല റിട്ടേൺ വരുന്നത്. അത് തന്നെയല്ല ലാസ്റ്റ് എൻഡ് എത്തുമ്പോഴത്തേക്ക് റിട്ടേൺ വരാനായിട്ട് പാടുമാണ്. ഇപ്പോൾ നമ്മൾ സ്പീഡ് കുറഞ്ഞ് വരുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ലാസ്റ്റ് എൻഡിൽ എത്തുമ്പോഴത്തേക്ക് സ്പീഡ് തീരെ കുറവാണ്. അത് കൂടാതെ തന്നെ ഈ ഒരു ഭാഗം വരുമ്പോഴത്തേക്ക് സ്പീഡ് തീരെ കുറയും. അതുകൂടാതെ തന്നെ ഇതിൽ ഗ്യാസ് ലീക്കായതിൻ്റെ പാട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് ഓയിലിൻ്റെ ഒരു മയം പോലെ പൊടി പിടിച്ച് കിടക്കുന്നത് ഇത് കംപ്ലൈൻ്റ് ആയി തുടങ്ങി എന്നതിൻ്റെ അർത്ഥമാണ്. കാരണം ഗ്യാസ് ലീക്കാകുമ്പോൾ ഈ പൊടി ഇതിൽ വന്ന് പിടിക്കുന്നതാണ്. അപ്പോൾ രണ്ട് ഷോക്ക് നമ്മളിപ്പോൾ മാറിയിട്ടുണ്ട്. ഈ ഷോക്ക് പൂർണ്ണമായിട്ടും പോയി. ഈ ഷോക്ക് പോയതാണ്, പക്ഷേ ഓയിൽ ലീക്കും ഉണ്ട്. അപ്പോൾ ഷോക്ക് മാറുമ്പോൾ രണ്ട് സൈഡും നമ്മൾ ഇപ്പോൾ മാറിയിട്ടുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് മാറുമ്പോൾ ജാക്കോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ സൈഡ് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലെഫ്റ്റും റൈറ്റും സൈഡ് പുതിയ ഷോക്ക് മോൺട്രോടെയാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ ബാക്കിൽ നിന്ന് ഒരു സൗണ്ട് വരുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ വാഗണറായാലും ഏത് വണ്ടി ആയാലും കൂടെ ബാക്കിൽ നിന്ന് സൗണ്ട് വരുന്നുണ്ടെങ്കിൽ മെയിനായിട്ട് ഷോക്ക് ചെക്ക് ചെയ്യുക. ഷോക്ക് നമ്മൾ അഴിച്ച് വേണം ചെക്ക് ചെയ്യാനായിട്ട്. നമ്മൾ നോട്ടത്തിൽ ഒരിക്കലും ഷോക്ക് ചെക്ക് ചെയ്യരുത്. ഷോക്ക് അഴിച്ച് വെച്ചിട്ട് ഷോക്കിൻ്റെ കണ്ടീഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നോക്കണം. അങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത്. നമ്മൾ നോട്ടത്തിൽ ചിലപ്പോൾ കാര്യങ്ങളൊന്നും കാണില്ല. നമ്മൾ കുലിക്കാലും ചിലപ്പോൾ ഈ സ്പ്രിങ്ങിൻ്റെ ആക്ഷനിൽ നമ്മൾക്ക് വണ്ടി ഓടിക്കുമ്പോൾ മാത്രമേ ഈ ഒരു സൗണ്ട് കേൾക്കത്തുള്ളൂ. കുലിക്കാലും ചിലപ്പോൾ ഈ ഒരു സൗണ്ട് കിട്ടണമെന്നില്ല. അപ്പോൾ ഷോക്ക് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നോക്കാനായിട്ട് 2 ഷോക്കും അഴിച്ചു വെച്ചിട്ട് വേണം അതിൻ്റെ കണ്ടീഷൻ നോക്കാനായിട്ട്. അപ്പോൾ മാരുതി സുസുക്കി വാഗണറിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് കേൾക്കുന്ന ഒരു സൗണ്ടിനെ കുറിച്ചും അതുപോലെ തന്നെ ഷോക്കിൻ്റെ എങ്ങനെയാണ് നോക്കുന്നത്, ഷോക്കിൻ്റെ ആക്ഷനൊക്കെ നോക്കുന്ന വീഡിയോ ആണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.